ഇന്ന് 11/4/2026 ശനിയാഴ്ച രാവിലത്തെ കേരളത്തിലെ റബ്ബർ, കുരുമുളക്, അടയ്ക്ക എന്നിവയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. റബ്ബറിൻ്റെ വിദേശ വില 250-ന് മുകളിലെത്തി. അതുപോലെ കുരുമുളക് വില കുതിച്ചു കയറുകയാണ്. ഏകദേശം കിൻഡലിന് 600 രൂപയാണ് വീണ്ടും കൂടിയത്. അടയ്ക്ക വിലയും കൂടിയിട്ടുണ്ട്. നമുക്ക് വില വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കിടക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS-4 1 കിലോ 231 രൂപ, RSS-5 1 കിലോ 227 രൂപ, ലാറ്റസ് 60% 158 രൂപ 50 പൈസ, ISNA20 199 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. RSS-4 1 കിലോ 231 രൂപ, RSS-5 1 കിലോ 227 രൂപ. ഇനി നമുക്ക് വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS-4 1 കിലോ 223 രൂപ, RSS-5 1 കിലോ 219 രൂപ, ISS 194 രൂപ 50 പൈസ മുതൽ 195 രൂപ വരെ. ഇനി കേരളത്തിലെ ഗ്രേഡ് ഇനീഷ്യേറ്റീവ് നോക്കാം. ലൂസ് 1 കിലോ 220 രൂപ, ലോട്ട് 197 മുതൽ 202 രൂപ വരെ. ഇനി നമുക്ക് കേരളത്തിലെ ഒട്ടുപാലിൽ നോക്കാം. 80% DRCL ഒട്ടുപാൽ 147 രൂപ, 70% DRCL ഒട്ടുപാൽ 128 രൂപ, 60% DRCL ഒട്ടുപാൽ 110 രൂപ 25 പൈസ. ഇനി നമുക്ക് ലാറ്റസ് നോക്കാം. ഫീൽഡ് ലാറ്റസ് 211 രൂപ. ഇന്ന് റബ്ബർ വിലയിൽ ISNA20ക്ക് 1 രൂപ കൂടിയിട്ടുണ്ട്. ബാക്കി റബ്ബറിൻ്റെ വിലയിൽ മാറ്റമില്ല. എന്നാൽ റബ്ബറിൻ്റെ ചില്ലറ വില കുതിച്ചിറങ്ങിയിട്ടാണുള്ളത്. നമുക്ക് റബ്ബറിൻ്റെ ചില്ലറ വില നോക്കാം. റബ്ബർ ഷീറ്റ് ചില്ലറ വില RSS-4 1 കിലോ 225 രൂപ 50 പൈസ, RSS-5 1 കിലോ 222 രൂപ 50 പൈസ, ലോട്ട് 195 രൂപ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ ചില്ലറ വില നോക്കാം. 75% DRCL ഒട്ടുപാൽ 138 രൂപ 45 പൈസ, 74% DRCL ഒട്ടുപാൽ 131 രൂപ 35 പൈസ, ലാറ്റസ് 215 രൂപ. ഇതാണ് റബ്ബറിൻ്റെ ചില്ലറ വില. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് വില കുതിച്ചുയർന്നു. ഇന്നലെ ഒരു കിൻഡലിന് 600 രൂപയാണ് കൂടിയത്. നമുക്ക് വില വിശദമായി നോക്കാം. ഗാർബിൾഡ് കുരുമുളക് 1 കിലോ 722 രൂപ, അൺഗാർബിൾഡ് കുരുമുളക് 1 കിലോ 702 രൂപ, പുതിയ കുരുമുളക് 1 കിലോ 692 രൂപ, നാടൻ കുരുമുളക് 1 കിലോ 693 രൂപ, വയനാടൻ കുരുമുളക് 1 കിലോ 695 രൂപ, ചേട്ടൻ കുരുമുളക് 1 കിലോ 685 രൂപ. ഇനി നമുക്ക് അടയ്ക്ക വില നോക്കാം. അടയ്ക്ക വിലയും കൂടിയിട്ടുണ്ട്. അടയ്ക്ക പുതിയത് 1 കിലോ 425 രൂപ, പഴയത് 1 കിലോ 440 രൂപ. അടയ്ക്ക തൊണ്ടോട് കൂടി പുതിയത് പഴയത് 1 കിലോ 210 രൂപ. ഇതുവരെ വില പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. താങ്ക് യു.